2022 ഫിഫ ബെസ്റ്റ് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി അർജന്റീന. മികച്ച താരമായി മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച കോച്ചായി സ്കലോണിയും മികച്ച ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അർജന്റീന അക്ഷരാർത്ഥത്തിൽ പുരസ്കാരങ്ങൾ തൂത്തുവാരി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ച റിസൾട്ടൊക്കെ തന്നെ ആയിരുന്നു അല്ലേ? കാരണം ലോകകപ്പ് നേടിയ ടീമിന് കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പേജുകൾ നമ്മൾ സാധ്യതയിൽ നമ്മൾ നമ്മുടെ അപ്ഡേറ്റ്സിൽ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെയായിരുന്നു അല്ലേ? അതെ, എക്സ്പെക്റ്റഡ് ആയിരുന്നു. ഈ വർഷം അറിയില്ല, കാരണം വേൾഡ് കപ്പ് നടന്ന വർഷമാണ്. അതുമാത്രമല്ല അർജന്റീനയുടെ പ്രകടനം നമുക്കറിയാം, 36 വർഷങ്ങൾക്ക് ശേഷം അവരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ലോകകപ്പ് ഉയർത്തിയ വർഷമാണ്. അപ്പം പിന്നെ ലയണൽ മെസ്സിയുടെ ഒരു പെർഫോമൻസ്, എമിലിയാനോ മാർട്ടിനസിനെ ആണെങ്കിലും സ്കാലോണിൻ്റെ ആണെങ്കിലും നമുക്കറിയാം അർജന്റീന ആസ് എ ടീം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇതിപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ കറക്റ്റായിട്ട് എല്ലാവർക്കും ഏതാണ്ട് ഉറപ്പായിരുന്നു, കാരണം ഇത് അർജന്റീന തൂത്തുവാരും മെസ്സി മികച്ച താരമാകും എന്നുള്ളതൊക്കെ. പിന്നെ ഇപ്പോൾ നമ്മൾ മെസ്സിയുടെ തന്നെ വെച്ച് തുടങ്ങുകയാണെങ്കിൽ ഇപ്പം മെസ്സിയുടെ ഒരു ഏറ്റവും കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വർഷമായിരുന്നു 2022. കാരണം അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു കാത്തിരിപ്പായിരുന്നു ലോകകപ്പ് എന്നുള്ളത്. കാരണം ക്ലബ് ഫുട്ബോളിൽ എല്ലാം നേടിയ ഒരു താരമാണ്. പക്ഷേ പലപ്പോഴും അദ്ദേഹം വിമർശനങ്ങൾ നേരിട്ടിരുന്നു, കാരണം അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഒരു കിരീടമില്ല. അത് അദ്ദേഹം 2021 കോപ്പ നേടി തെളിയിച്ചു കൊടുത്തു, പിന്നെ ഫൈനലിസ്മ കിരീടം നേടി, പിന്നെ ലോകകപ്പ്. അപ്പോൾ ലോകകപ്പ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അറിയല്ലോ, കാരണം അദ്ദേഹത്തിൻ്റെ 2006, 2010, 14, 18 ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത്രയും ലോകകപ്പിൽ അദ്ദേഹം വന്ന് അതിനുശേഷം 2022 ഒടുവിൽ രാജ്യത്തിന് ലോകകപ്പ് അദ്ദേഹം നേടിക്കൊടുത്തു. അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. പിന്നെ നമ്മൾ നോക്കുകയാണ് മെസ്സിയുടെ ഒരു പെർഫോമൻസ്, വേൾഡ് കപ്പിൽ അദ്ദേഹം 7 ഗോളും 3 അസിസ്റ്റുമാണ് നേടിയിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളും 7 മത്സരങ്ങൾ അദ്ദേഹം മുഴുവൻ സമയം കളിച്ചു. ടീമിൻ്റെ ക്യാപ്റ്റനാണ്. നിർണായക സന്ദർഭങ്ങളിൽ ഗോൾ നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം നിർണായകമായുള്ള മത്സരത്തിൻ്റെ ഗതി മാറ്റുന്ന രീതിയിലുള്ള പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഫൈനലിൽ 2 ഗോളടിച്ചു. പിന്നെ ലോകകപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ അദ്ദേഹം നേടി. പിന്നെ നിരവധി ഷോട്ടുകളുടെ കാര്യം, പല കാര്യങ്ങളും അദ്ദേഹം ലോകകപ്പിൽ ഈ 35-ാം വയസ്സിൽ അദ്ദേഹം തന്നെയാണ് മുന്നിട്ട് നിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കൂടെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത് എംബാപ്പയും കരീം ബെൻസിമയാണ്. അതിലിപ്പോൾ എംബാപ്പെ നമുക്കറിയാം, എംബാപ്പയും നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. പക്ഷേ മെസ്സി ഇത്രയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു, ലോകകപ്പ് നേടി എന്ന് പറയുമ്പോൾ എംബാപ്പയ്ക്ക് ലോകകപ്പ് നേടാൻ സാധിച്ചില്ല, ഫൈനൽ വരെ അദ്ദേഹം പൊരുതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒഫ്കോഴ്സ് മെസ്സി ആയിരിക്കും എന്നുള്ളത്. പിന്നെ കരീം ബെൻസിമ, അത് വേറൊരു ഇതാണ് നമ്മൾ പറയുകയാണ്. കാരണം ബെൻസിമയ്ക്ക് ഇതേപോലെ 2022 എന്ന് പറയുന്നൊരു ഇവൻ്റ് ഫുൾ വർഷമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷമായിരുന്നു. അദ്ദേഹം ബലണ്ടിയോ നേടി. അതുകൂടാതെ തന്നെ കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടല്ലോ, ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി നടത്തിയ പെർഫോമൻസ്. അതുമാത്രമല്ല, ലാലിഗയിൽ റയൽ മാഡ്രിഡ് വീണ്ടും കിരീടം നേടിക്കൊടുത്തു. ഔട്ട്സ്റ്റാൻഡിംഗ് ആയ പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ലോകകപ്പ് കളിക്കാൻ പറ്റിയില്ല അപ്പൊ അത് ഒരു വലിയ ദൗർഭാഗ്യമായി പോയി അദ്ദേഹത്തെ സംബന്ധിച്ച്. ഒരു പക്ഷേ അദ്ദേഹം ലോകകപ്പ് കളിക്കുകയാണെങ്കിൽ ഫ്രാൻസ് ഫൈനൽ വരെ എത്തിയതാണ്, ചിലപ്പോൾ എന്തോ സംഭവിക്കുമായിരുന്നു. അദ്ദേഹം ലോകകപ്പ് നേടുകയാണെങ്കിൽ ചിലപ്പം ഫിഫ ബെസ്റ്റും ഒക്കെ അദ്ദേഹം ബലണ്ടിയോറിന് ശേഷം ഫിഫ ബെസ്റ്റും അദ്ദേഹം നേടുമായിരുന്നു. പക്ഷേ അതൊരു ഡിഫറെൻറ്റ് കേസാണ്. ഇപ്പം ലയണൽ മെസ്സിയുടെ വർഷമാണ് 2022, അദ്ദേഹം ചാമ്പ്യനാണ്, അദ്ദേഹം എന്തായാലും ഡിസേർവ് ചെയ്യുന്നത്. അതെ. അപ്പോൾ അടുത്ത് നമ്മൾ സ്കലോണിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു അർജന്റീന ടീമിൻ്റെ ഈ ഒരു വിജയക്കുതിപ്പിന് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ റോള് വളരെ നിർണായകമാണ്. കാരണം നമ്മൾ ആദ്യം തുടക്കത്തിൽ കണ്ടതാണ്, നമ്മളൊരു സൗദി അറേബ്യയോട് നമ്മൾ പ്രതീക്ഷിക്കാതെ തോൽവി വഴങ്ങിയിട്ട് ആ ഒരു ടീമിന് അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന് വിജയത്തിലെത്തിക്കുക, ഒരു ലോകകീടം നേടിക്കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചിലറ കാര്യമൊന്നുമില്ല. അപ്പോൾ കാർലോ ആൻസലോട്ടിയൊക്കെ ആ നോമിനേഷനിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെയാണ്, കാരണം എന്തായാലും സ്കലോണി തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതേപോലെ തന്നെ അദ്ദേഹം നടത്തിയത് ഒരു മാജിക്കലായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ. കാരണം ആദ്യം സ്കലോണിയെ കോച്ചായിട്ട് നിയമിക്കുമ്പോൾ 4 വർഷം മുമ്പ്, അല്ലെങ്കിൽ 2018 കോച്ചായി നിയമിക്കുമ്പോൾ എല്ലാവരും നെറ്റിച്ച് വിളിച്ചിരുന്നു, സ്കലോണിയെ പോലെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കോച്ചിനെ എന്തിനു നിയമിക്കുന്നു, ഇവൻ മറഡോണ പോലും അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ശരിക്കും പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഒന്ന് കോപ്പ അമേരിക്ക നേടി അദ്ദേഹം ആ ഒരു ബ്രേക്ക് കറക്റ്റായിട്ട് ചെയ്തു. അതായത് അർജന്റീനയ്ക്ക് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം അറിയില്ല, കാരണം വർഷങ്ങളായിട്ട് കിരീടമില്ല, 93 ശേഷം ഒരു അന്താരാഷ്ട്ര കിരീടമില്ല എന്നുള്ള ആ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടല്ലോ ഒരു ഗെയിം, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം, ആ പ്രോബ്ലം കൃത്യമായിട്ട് അദ്ദേഹം ആദ്യം തന്നെ പരിഹരിച്ചു. അതോടുകൂടി കോൺഫിഡൻസ് അർജന്റീന ടീമിന് വലിയ രീതിയിൽ ഉയർന്നു. പിന്നെ മെസ്സിക്ക് ചുറ്റും, അതായത് മെസ്സിയെ നിലനിർത്തിക്കൊണ്ട്, മെസ്സിയെ സ്വതന്ത്രമാക്കിക്കൊണ്ട് ഒരു മികച്ച നിരയെ അദ്ദേഹം വാർത്തെടുത്തു. അത് തുടർച്ചയായിട്ട് അറിയില്ല, 36 മത്സരങ്ങൾ തോൽവി അറിയാതെ മുന്നേറിയൊരു ടീമാണ്. അപ്പോൾ ആ ടീമിന് അദ്ദേഹം ശരിക്കും ഒരു എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ സെറ്റാക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി. പിന്നെ ഫിനിൽസ്മ കിരീടം നേടി, അത് ഒരിക്കൽ കൂടി ടീമിൻ്റെ ആ ഒരു ശക്തിയും ആ ഒരു ആത്മവിശ്വാസമൊക്കെ ഉയർത്തി.
പിന്നെ ലോകകപ്പിൽ അനൂപ് സൂചിപ്പിച്ച പോലെ ആദ്യ മത്സരം പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും എഴുതി തള്ളി അർജന്റീനയെ, കുറേ പേര്, എല്ലാവരും ഒന്നല്ല കുറേ പേർ എഴുതി തള്ളി. പക്ഷേ അത് അർജന്റീനയെ ഒരു പാഠമാക്കി ഉൾക്കൊണ്ടു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആദ്യ മത്സരത്തിൽ സൗദി അറേബ്യയുടെ പരാജയമാണ് അർജന്റീനയ്ക്ക് നിർണായകമായി. കാരണം അതിനുശേഷം അർജന്റീന കൃത്യമായിട്ട് എന്താണ് ഞങ്ങൾക്ക്, എന്താണ് എതിരാളികൾ, എങ്ങനെയാണ് ഞങ്ങളുടെ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായിട്ടൊരു ഐഡിയ അർജന്റീനയ്ക്ക് ലഭിച്ചു. പിന്നീട് നമ്മൾ കണ്ടല്ലോ അർജന്റീന ഓരോ മത്സരങ്ങളും ഇമ്പ്രൂവ് ചെയ്ത് വന്നു. എന്തായാലും ലയണൽ സ്കലോണി ശരിക്കും ഡിസേർവിംഗ് ആണ്. ഇപ്പോൾ കാർലോ ആൻസെലോട്ടി ഇതേപോലെ തന്നെ ലെജൻഡാണ്, അദ്ദേഹം അറിയാലോ, റയൽ മാഡ്രിഡിന് വേണ്ടി ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്തു, അദ്ദേഹം എല്ലാ റെക്കോർഡുകളൊക്കെ തിരുത്തിയ വർഷമായിരുന്നു. ലാലിഗ റയൽ മാഡ്രിഡിന് വീണ്ടും നേടിക്കൊടുത്തു. പക്ഷേ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണല്ലോ. എത്രയായാലും ഫുട്ബോൾ എത്ര മികച്ചതാണെങ്കിലും വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ വേറെ ലെവലാണ്. പിന്നെ പെപ് ഗാർഡിയോളയും ലിസ്റ്റിലുണ്ടായിരുന്നു. തുടർച്ചയായി രണ്ട് വർഷം പ്രീമിയർ ലീഗ് തുടർച്ചയായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുത്തു. അദ്ദേഹം വളരെ മികച്ച ലോകത്തിലെ കോച്ചാണ്, നമുക്ക് അദ്ദേഹത്തിൻ്റെ സ്കില്ല് അറിയുന്നതാണ്. പക്ഷേ ഈ വർഷം അർജന്റീനയ്ക്കാണ് സ്കലോണിയൊക്കെയാണ്, അപ്പം അതുകൊണ്ട് തന്നെ സ്കലോണി തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പായി. അതെ, ഇപ്പം എമിലിയാനോ മാർട്ടിനസ്, നമ്മൾ അദ്ദേഹത്തിൻ്റെ സേവുകളൊക്കെ വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടതാണ്. കാരണം എക്സ്ട്രാ ഓർഡിനറി സേവുകളായിരുന്നു. പക്ഷേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം അദ്ദേഹത്തിൻ്റെ കച്ചടക്ക നടപടി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പുരസ്കാരം ഒരു പക്ഷേ കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തന്നെ കിട്ടി. എമിലിയാനോ മാർട്ടിനസ് എന്ന് പറയുന്ന ഒരു മേവറിക് ഗോൾ കീപ്പർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ വേറെ ലെവലാണ്. നമ്മളത് കണ്ടതാണ് കോപ്പ അമേരിക്ക മുതൽ. കാരണം കോപ്പ അമേരിക്ക മുതൽ അദ്ദേഹത്തിനെ കോച്ച് സ്കലോണി ഒരു വിശ്വാസം അർപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ആ ഒരു പെർഫോമൻസ് കീപ്പ് ചെയ്തു. കോപ്പ അമേരിക്കയിൽ അദ്ദേഹം ഗോൾഡൻ ഗ്ലോബ് വിന്നറായിരുന്നു, അന്ന് വരവറിയിച്ചതാണ്. എപ്പോഴും ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി കളിക്കുമ്പോഴുള്ള എമിലിയാനോ മാർട്ടിനസ് അല്ല അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ. രണ്ട് ടീമിൻ്റെ ഇത് വ്യത്യാസമുണ്ട് നമുക്കറിയാം. ആസ്റ്റൺ വില്ല അത്ര പ്രമുഖ ക്ലബ് അല്ലല്ലോ, പക്ഷേ അർജന്റീന എന്ന് പറഞ്ഞ മികച്ച ടീമാണ്. പിന്നെ ആ ഒരു സ്പിരിറ്റ്, അർജന്റീന എന്ന് പറഞ്ഞ ആ ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ഒരു സ്പിരിറ്റ്, എപ്പോഴും രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ വളരെ ഫോമാവുന്ന ചില താരങ്ങളുണ്ട്. നമുക്ക് പല താരങ്ങളെ അങ്ങനെയാണ് രാജ്യത്തിന് വേണ്ടി, പണ്ട് മിറോസോ ക്ലോസയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ നിരവധി താരങ്ങൾ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ക്ലബ് ഫുട്ബോളിനേക്കാൾ ഒരു പരിധി ഉയരത്തിൽ കളിക്കുന്ന അല്ലെങ്കിൽ ഒരു മികച്ച രീതിയിൽ കളിക്കുന്ന ആ ഒരു റേഞ്ചിൽ പെടുന്ന താരമാണ് എമിലിയാനോ മാർട്ടിനസ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് വരെ വളരെ വൈറ്റലായിരുന്നു ഈ വേൾഡ് കപ്പിൽ, നമുക്കറിയാലോ. കാരണം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പ്രീ ക്വാർട്ടർ ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയ 2-1 നിൽക്കുകയായിരുന്നു. അതായത് മത്സരം തിരിച്ചു വന്നവർ, രണ്ട് ഗോൾ അർജന്റീന അടിച്ച് ലീഡ് ചെയ്ത്, പക്ഷേ ഒരു ഗോള് രണ്ടാം പകുതിയിൽ ഓസ്ട്രേലിയ തിരിച്ചടിച്ചു. പിന്നീട് അവസാനം സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന കുവോലിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. ആ ഷോട്ട് സത്യത്തിൽ എമിലിയാനോ മാർട്ടിനസ് ഒരു മാരക സേവായിരുന്നു. ആ സേവ് ഇല്ലെങ്കിൽ ചിലപ്പോൾ സിറ്റുവേഷൻ മാറുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ക്വാർട്ടറിൽ കണ്ടു നെതർലാൻഡ്സിനെതിരെ പെനാൽറ്റി ഷൂട്ട് ഔട്ടിൽ രണ്ട് പെനാൽറ്റികൾ വാൻ ഡൈക്കിൻ്റെയും ബെർഗ്ലൂസിൻ്റെയും രണ്ട് പെനാൽറ്റികൾ സേവ് ചെയ്ത് അദ്ദേഹം ഹീറോ ആയി മാറി. പിന്നെ ഓഫ്കോഴ്സ് വേൾഡ് കപ്പ് ഫൈനൽ അദ്ദേഹം തന്നെയാണ് പെനാൽറ്റി ശരിക്കും. അതെ അതെ, പെനാൽറ്റി ഷൂട്ട് ഔട്ടിൽ അദ്ദേഹം ഒരു തകർപ്പൻ സേവ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു, നമുക്കറിയാം കിങ്സ്ലി കോമാൻ്റെ സേവ്. അതുമാത്രമല്ല അതിലെ ശരിക്കൊരു ഡിസൈസീവ് മോമെൻ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ലോകകപ്പ് അർജന്റീനയ്ക്ക് നേടിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു സേവ് അറിയല്ലോ. കാരണം കോലോ മുവാനിയുടെ അവസാന നിമിഷം ആ ഗോൾ അടിക്കുക, 2-2 സ്കോറ്, എക്സ്ട്രാ ടൈമിൻ്റെ അവസാന യാമങ്ങളിലൂടെ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ കോലോ മുവാനിയുടെ ശരിക്കുള്ളൊരു നല്ലൊരു വോളി ആയിരുന്നു അത്, ഗോളാവുന്നു, വളരെ ഉറപ്പിച്ച് ഗോളാവുമെന്ന്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു മാരക സേവായിരുന്നു അത്, അത് പിന്നെ വൈറലായി ആ സേവ്. ആ സേവ് ഇല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രാൻസ്, ചിലപ്പോഴല്ല 3-2 ഫ്രാൻസ് ജയിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എമിലിയാനോ മാർട്ടിനസിൻ്റെ റോള്, പിന്നെ ടീമിന് ഒരു മോട്ടിവേറ്റർ എന്നുള്ള രീതിയിൽ, ശരിയാണ് അല്പം വിവാദ നായകനൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലൊക്കെ മൈൻഡ് ഗെയിം എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാലും അയാളുടെ അദ്ദേഹത്തിൻ്റെ മെറിറ്റ് അവിടെ നിൽക്കുകയാണ്. കാരണം ഒരു ഗോൾ കീപ്പർ എന്നുള്ള രീതിയിൽ. പിന്നെ കൂടെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത് യാസിൻ ബോനുവാണ്. യാസിൻ ബോനുവും പിന്നെ തിബോ കോട്ടുവേ ഉണ്ടായിരുന്നു. തിബോ കോട്ടുവ നമുക്കറിയാം മികച്ച ഗോൾ കീപ്പറാണ്. അദ്ദേഹം ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ ഫൈനലിൽ ലിവർപൂളിനെതിരെ എത്ര സേവുകൾ നടത്തി, ശരിക്കും റയൽ മാഡ്രിഡിന് കിരീടം നേടിക്കൊടുത്തതിൽ നിർണായക പങ്കുവച്ച താരമാണ്. പക്ഷേ ബെൽജിയത്തിൻ്റെ പെർഫോമൻസ് വേൾഡ് കപ്പിൽ അപ് ടു ദ മാർക്കായിരുന്നില്ല. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അവർ ഔട്ടായി. പിന്നെ യാസിൻ ബോനു ഓഫ്കോഴ്സ് ഒരു കണ്ടെത്തലായിരുന്നു. മൊറോക്കോ എന്ന് പറയുന്ന ടീമിനെ സെമി വരെ എത്തിക്കുന്നത് ഇതുപോലെ തന്നെ വലിയ പങ്കുവഹിച്ചൊരു താരമാണ് അദ്ദേഹം. ശരിക്കൊരു ഇപ്പോൾ പുരസ്കാരം നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും എമിലിയാനോ മാർട്ടിനസ് വേൾഡ് കപ്പ് നേടി, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്തായാലും ബോനുവിനേക്കാൾ അല്പം കൂടെ മുന്നിൽ നിൽക്കുന്നില്ല. പക്ഷേ എന്നാലും ബോനു ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഒരു ഗോൾ കീപ്പറിനെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പിന്നെ അർജന്റീന ആരാധകരെ സംബന്ധിച്ച് മറ്റൊരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് മികച്ച ആരാധകർക്കുള്ള
പുരസ്കാരവും അർജന്റീന ആരാധകർക്കാണ് ജപിച്ചിട്ടുള്ളത്. അതെ അതെ, കാരണം അർജന്റീന ആരാധകരുടെ ഒരു കാത്തിരിപ്പായിരുന്നല്ലോ, അവരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ്. ലോകത്തെ ഏറ്റവും ക്ഷമാശീലരായുള്ള ഫുട്ബോൾ ഫാൻസ് എന്നാണ് അർജന്റീന ഫാൻസ് അറിയപ്പെടുന്നത്. കാരണം അവരെല്ലാ വർഷവും ടീമിനെ പ്രോത്സാഹിപ്പിക്കും, കാത്തിരിക്കും, വർഷങ്ങളായിട്ട് അവർ കാത്തിരിക്കുകയാണ്. കോപ്പ അമേരിക്ക നേടി ഇപ്പോൾ അവർക്കൊരു ആശ്വാസമായിരുന്നു. ഇപ്പം വേൾഡ് കപ്പ് നേടി, അവരുടെ ഏറ്റവും മികച്ച താരം കിരീടം നേടി എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ അവർക്ക് വലിയ സന്തോഷ രാവ് തന്നെയാണ് ഇത്. അവർ മികച്ച ഫാൻസായി തിരഞ്ഞെടുക്കപ്പെട്ടതിലും വലിയ അത്ഭുതമല്ല, കാരണം അവർ ആ രീതിയിൽ ലോകം മുഴുവനുള്ള അവരുടെ ഫാൻസിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ നമുക്കറിയാം. ടീമിന് വേണ്ടി നിലയുറപ്പിച്ച് നിൽക്കുന്ന ആ ഒരു ഇത്, അപ്പം എന്തായാലും അതൊരു സന്തോഷമായി, ഒരു ഇരട്ടി മധുരമായി മാറി. ഇപ്പോൾ ഫിഫ ബെസ്റ്റ് പുരസ്കാരങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു, നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം മെസ്സി ബെസ്റ്റ് പ്ലെയറായി. അപ്പോൾ ഇത് തന്നെ ആയിരിക്കുമ്പോൾ ബെലൻഡിയോറിലും സംഭവിക്കുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.